हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 18 അധ്യായം നമ്മൾ തുടങ്ങാണ്. സന്യാസത്തിന്റെ പരിപൂർണത. ലാസ്റ്റത്തെ അധ്യായമാണ് നമ്മുടെ ഭഗവത്ഗീതയില്. ഇന്നലെ 17ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. ശ്രദ്ധാ വിഭാഗങ്ങൾ. നമുക്ക് ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചും പിന്നെ യജ്ഞം, ദാനം, തപസ് ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ ഇതില് പറയുന്നത് ഈ 3 ഗുണത്തിലുള്ളവരുടെ കർമ്മത്തെ കുറിച്ചും അങ്ങനെ ഓരോന്നാണ് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഈ അധ്യായത്തിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 17ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീത അവസാനിച്ചു എന്ന് പറയും. 18ാമത്തെ അധ്യായത്തില് ഈ പറഞ്ഞ അധ്യായങ്ങളുടെ കുറെ സംക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും 18ാമത്തെ അധ്യായത്തില് പറയുന്നത്. വീഡിയോ ഓൺ ആക്കുന്നില്ല, നെറ്റ് ശരിയാക്കിയിട്ടില്ല ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇതിന്നാണ് എന്താ പറയാ ഡാറ്റന്നാ പോകുന്നത്. ചിലപ്പോ കട്ടായിക്കൊണ്ടിരിക്കണ്ടോ. രാവിലെ ക്ലാസ് എടുത്തിട്ട് പറയുന്നത് കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കട്ടെ. കേൾക്കുന്നില്ലെങ്കിൽ പറയണം കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഗോവിന്ദ് കി ജയ്, ചില പ്രഭുപാദ് കി ജയ്. ഇവിടെ 18 അധ്യായങ്ങള് 18ാമത്തെ അധ്യായത്തില് 78 ശ്ലോകങ്ങളാണ് ആകെ ഉള്ളത്. 78 ശ്ലോകത്തില് 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങള് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. 13 മുതൽ 18 വരെ സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം, അതായത് പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങള്, പ്രതികരണങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അതിനെ കുറിച്ച് പറയുന്നു. 19 മുതൽ 40 വരെ ത്രിഗുണങ്ങളുടെ ബന്ധനത്തെ കുറിച്ച്, ഓരോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തിന്റെ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. 41 മുതൽ 48 വരെ തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്നതിനെ കുറിച്ച് പറയുന്നത്. 49 മുതൽ 55 വരെ ജ്ഞാനയോഗിയിൽ നിന്ന് ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചും, 56 മുതൽ 60 വരെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനത്തെ കുറിച്ചും, 61 മുതൽ 63 വരെ പരമാത്മാവിൽ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചും, 64 മുതൽ 66 വരെ ഏറ്റവും രഹസ്യമായ ജ്ഞാനം, ഭഗവാന്റെ ശുദ്ധ ഭക്തനാകുന്നതിനെ കുറിച്ച് പറയുന്നു. 67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചാരണത്തെ കുറിച്ചും, 72, 73 ശ്ലോകത്തില് അർജുനൻ ഉറച്ചു നിൽക്കുന്നു പറയുന്നത്. 74 മുതൽ 78 വരെ സഞ്ജയന്റെ പ്രവചനം. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. 11 ഭാഗങ്ങളാക്കിയിട്ടാണ്. നമുക്ക് ഓരോ ഭാഗങ്ങൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. 1ാമത്തെ ഭാഗം 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങള്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, മഹാബാഹുവായ കൃഷ്ണ,
കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്നാ വിളിക്കുന്നത്? കേശി നിഷൂദന, ഋഷികേശ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. ഋഷികേശൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നു. പിന്നെ കേശി നിഷൂദന എന്നാ പറയുന്നത്. കേശി നിഷൂദന എന്ന് വെച്ചാല് കേശിയെ ഹനിച്ചവനായതുകൊണ്ടാണ് അർജുനൻ എന്ത് വിളിക്കുന്നത്? കേശി നിഷൂദന എന്ന് പറയുന്നത്. അപ്പൊ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം അതെന്താണെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ട് എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. വാസ്തവത്തിൽ 17-ാം അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധമത്രേ 18-ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളും ഊന്നി പറയുന്നുണ്ട്. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്ന് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വാസ്തവത്തിൽ എന്താണ്? 17-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത കഴിയാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ മുന്നിൽ പറഞ്ഞിരിക്കുന്ന അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഈ 18-ാമത്തെ അധ്യായത്തില് പറഞ്ഞിരിക്കുന്നത്. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും മുന്നിൽ പറയുന്നുണ്ട്. അപ്പൊ അത്രയും രഹസ്യമായിട്ടുള്ള ജ്ഞാനമാർഗം അത് തന്നെയാണ് എന്നാണ് ഈ അധ്യായത്തില് ചുരുക്കി പറയുന്നത്. നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. അപ്പൊ രണ്ടു തരത്തിലെ പറഞ്ഞത്. ഭഗവാന്റെ അഭിപ്രായമല്ല പറയുന്നത്. വിദ്വാൻമാര് പറയുന്നത് ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്നാണ് ആര് പറയുന്നത്? കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, അതിനെയാണ് സന്യാസം എന്ന് പറയുന്നത് എന്ന് വിദ്വാൻമാര് പറയുന്നു. ഇനി സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്? ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ എന്ത് പറയുന്നു? സന്യാസം എന്ന് പറയുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് വിദ്വാൻമാര് പറയുന്നതും ബുദ്ധിമാന്മാര് പറയുന്നതായിട്ടാണ് പറയുന്നത്. ഇനി അടുത്ത് എന്ത് പറയുന്നു? ത്യാജ്യം ദോഷവതിത്യേക കർമ്മ പ്രാഹുർമനീക്ഷിണഃ യജ്ഞദാന തപാ കർമ്മ നാത്യാജ്യാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളായകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്നാണ് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നത്. പിന്നെ യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങൾ ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണം. കാമ്യകർമ്മം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അത് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നു. പിന്നെ യജ്ഞവും ദാനവും തപസ്സും അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. നമ്മൾ ഇതിനൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ പറയുന്നു എന്നാണ് ഭഗവാൻ. അപ്പൊ ഇതുവരെ ഭഗവാന്റെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ബുദ്ധിമാന്മാര് പറഞ്ഞു, വിദ്വാൻമാര് പറഞ്ഞു, ഋഷികൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച്, ത്യാഗത്തെ കുറിച്ച് പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധാ സംപ്രകീർത്തിതഃ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. ഇനി ഭഗവാന്റെ വിധി നിർണയം പറയാണ്. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ ത്യാഗം എന്ന് പറയുന്നത് 3 തരത്തിലുണ്ടെന്നാണ് നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നത്. 3 തരത്തില് ത്യാഗമുണ്ട് എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നതെന്ന് ഭഗവാൻ ഇനി പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ത്യാഗത്തെ പറ്റി പല അഭിപ്രായങ്ങൾ പലതുണ്ട്. ഇവിടെ ഭഗവാന്റെ അഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അത് തന്നെ അന്തിമമായി എടുക്കണം. ഭഗവത് നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണ് വേദങ്ങൾ. അപ്പോ ഭഗവാൻ പറയുന്നതാണ് എന്ത്? അന്തിമം. ഭഗവാൻ എന്ത് പറയുന്നോ അതാണ് എന്ത്? ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് നിയമം. ഭഗവത് നിശ്ചിതങ്ങളായിട്ടുള്ള വിവിധ നിയമങ്ങളുണ്ട്, അതാണ് എന്ത്? വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ വേദത്തിൽ പറയുന്നത് നമ്മൾ അനുസരിക്കാൻ എന്താ കാരണം? ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതനുസരിക്കുന്നത്, ശാസ്ത്രങ്ങൾ അനുസരിക്കുന്നത്
അതുകൊണ്ടാണ്. അപ്പൊ ഇനി എന്താ ഭഗവാൻ പറയണത്? യജ്ഞദാന തപാ കർമാനാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി അനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇതെല്ലാം. അപ്പൊ എന്താ പറയുന്നത്? യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ നമ്മള് അനുഷ്ഠിക്കേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മൾ യജ്ഞവും അനുഷ്ഠിക്കണം, ദാനവും ചെയ്യണം, തപസ്സും ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതല്ല. കാരണം മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഇതെല്ലാം. മഹാത്മാവിനെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സും എല്ലാം തന്നെ. അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. നമ്മൾ അത് എന്ത് ചെയ്യേണ്ടതല്ല? ഒഴിവാക്കേണ്ടതല്ല, ഉപേക്ഷിക്കേണ്ടതല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഏതന്യാപി തു കർമാണി സംഗം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ, അതെങ്ങനെ ചെയ്യണം? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ആസക്തി ഇല്ലാതെ, ഫലോദ്ദേശം ഇല്ലാതെയായിരിക്കണം നമ്മൾ ഇതെല്ലാം അനുഷ്ഠിക്കേണ്ടത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇവ നിറവേറ്റേണ്ടത്. കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ നമ്മൾ ഇത് നിറവേറ്റണം. നമുക്ക് അതിൽ എന്ത് പാടില്ല? ചെയ്യുന്ന കർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ഉദ്ദേശിക്കാൻ പാടില്ല. അങ്ങനെയായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെയായിരിക്കും. അപ്പൊ നമ്മൾ എല്ലാം ചെയ്യണം, പക്ഷെ നമ്മൾ അതിൽ എന്ത് പാടില്ല? ഫലം ആഗ്രഹിക്കാനായിട്ട് പാടില്ല. ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. അപ്പൊ നമ്മള് ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. അത് ഭാഗവതത്തിൽ പറയുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മം എങ്ങനെയായിരിക്കണം? ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണമെന്ന് ഭാഗവതം പറയുന്നത്. ഭക്തിയുത ഭഗവത് സേവനത്തിന് സഹായകമാകുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തന് സ്വീകാര്യമാണ്. അപ്പൊ ഭക്തിയുത ഭഗവത് സേവനത്തിന് സഹായിക്കുന്നത് എന്തായാലും അത് യജ്ഞമായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ ഒരു ഭക്തൻ ചെയ്യണം. അപ്പൊ നമ്മളെ ഭക്തിയുത സേവനത്തിലേക്ക് നയിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ചെയ്തിരിക്കണം. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപത്യത്തെ മോഹത്തസ്യ പരിത്യാഗ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം എങ്ങനെയാണ്? തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. അപ്പൊ നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ വ്യാമോഹം കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ നമ്മള് ത്യാഗം, നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മളെ വ്യാമോഹം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ആ ത്യാഗം വേണ്ടാന്ന് വെക്കുകയാണ്. ചെയ്യുന്നില്ലെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ നമ്മള് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക, ഉപേക്ഷിക്കുക. അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അറിവില്ലായ്മ, വ്യാമോഹം കൊണ്ട് നമ്മളത് ചെയ്യാതിരിക്കുക, പല രീതിയിലും നമ്മൾ ചെയ്യാതിരിക്കുക. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടാ എന്ന് വിധി. അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്, പക്ഷെ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഒരു സന്യാസി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? തനിക്ക് വേണ്ടി പാകം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല. അത് വിലക്കിയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് പാകം ചെയ്യുന്നതിന് ആർക്ക് വിലക്കില്ല? സന്യാസിക്ക് വിലക്കില്ല. അതുപോലെ തന്നെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധത്തിലേക്ക് വളർത്തുന്നതിൽ സഹായിക്കാനായിട്ട് സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. അത്തരം പ്രവർത്തികളെ ത്യജിക്കുന്നതും എന്താണ്? തമോ ഗുണത്തിലുള്ള പ്രവൃത്തിയാണെന്ന് പറയാം. അപ്പൊ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സന്യാസി എന്ത് ചെയ്യാം? ആ ശിഷ്യൻ കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണെങ്കിൽ ആ വ്യക്തിക്ക് വിവാഹം ചെയ്ത് കൊടുക്കാം, വിവാഹത്തിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. പക്ഷെ ഞാനൊരു സന്യാസിയാണ്, ഞാൻ ഇങ്ങനത്തെ പ്രവർത്തികളൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത് എന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ടാണ് മാറുന്നത്. അപ്പൊ അത് തമോ ഗുണമായിട്ട് മാറാണ് ചെയ്യുന്നത്. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാ ത്യജാത് സാകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗാഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കിയിട്ട് അത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി നമ്മൾ ഒരിക്കലും എന്തിലേക്ക് നയിക്കില്ല? ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ നിയത കർമ്മങ്ങൾ നമുക്ക് ക്ലേശകരമാണെന്ന് വിചാരിക്കും
വിചാരിച്ചോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കിയോ നമ്മൾ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ഒരു ത്യാഗമാണ്. അത്തരം പ്രവൃത്തി നമ്മൾ ഒരിക്കലും എവിടേക്ക് വിടില്ല, നമ്മളെ ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക്, പ്രവൃത്തി ഒരിക്കലും നമ്മളെ ഉന്നതിയിലേക്ക് വിടില്ല. അപ്പൊ വ്യാമോഹം കൊണ്ട് ചെയ്യാതെ വിട്ട തമോ ഗുണത്തിലുള്ളത്. ഇനി നമുക്ക് ആ ചെയ്യേണ്ട കർമ്മങ്ങൾ നമുക്ക് ക്ലേശകരമാണ് അല്ലെങ്കിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പൊ അതെന്തായിട്ട് മാറാണ്? രജോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറാണ് ചെയ്യുന്നത്. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാകും വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവർത്തികളിൽ നിന്ന് ഭയെന്നോ ക്ലേശകരമെന്നോ ഭയകരുതിയോ പിന്മാറിക്കൂടാ. അങ്ങനെയുള്ള ത്യാഗം രാജസികമാണ്. അപ്പൊ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ കൃഷ്ണാവബോധത്തില് നമ്മൾ ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നത്, നേരത്തെ എഴുന്നേൽക്കാന്നുള്ളത് അത് കൃഷ്ണാവബോധത്തെ വളർത്തുന്ന കാര്യമാണ്. പക്ഷെ നമുക്കത് ചെയ്യാനായിട്ട് മടിയാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയമാണ്, ക്ലേശമാണെന്ന് വെച്ചിട്ട് നമ്മൾ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാലോ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഗം തെക്ത ഫലം ചൈവ സാത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമാണ്. പിന്നെന്താ പറയുന്നത്? സ്വാത്വികമായ ത്യാഗം എന്ന് പറയുന്നത് ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട്, തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിയിട്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാതിരിക്കുകയാണെങ്കിൽ, കർമ്മം ചെയ്യുന്ന കർത്തവ്യം, അതായത് ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമാണ്, എന്റെ ഒരു കർത്തവ്യമാണ്, എന്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ നമ്മൾ കർമ്മം ഫലം ഉദ്ദേശിക്കാതെ നമ്മൾ അതില് ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെടിഞ്ഞ് ഫലം ആഗ്രഹിക്കാതെ നമ്മുടെ കർത്തവ്യമാണത്, നമ്മളത് ചെയ്യേണ്ടതാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് എന്താണ്? സ്വാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. കുശലം കർമ്മ കുശലേനാനുഷജ്യത്തെ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയഃ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന്റെ കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായ ഒരു ത്യാഗി എങ്ങനെയാണ്? സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി അശുഭകർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, ശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അശുഭകർമ്മങ്ങളോട് വെറുപ്പും ഉണ്ടാവില്ല ആ വ്യക്തിക്ക്, ശുഭകർമ്മങ്ങളിൽ എന്തും ഉണ്ടാവില്ല, ആസക്തിയും തോന്നില്ല. രണ്ടിനെയും ഒരുപോലെ, അശുഭമായാലും അശുഭമായാലും രണ്ടും ഒരുപോലെ തോന്നാം. അങ്ങനെയായിരിക്കും ആർക്കുണ്ടാകുന്നത്? ഈ സ്വാത്വികനായിട്ടുള്ള ത്യാഗിക്ക് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളും തീർന്നിരിക്കും. കർമ്മത്തെ കുറിച്ച് അയാൾക്ക് എന്തുണ്ടാവില്ല, സംശയങ്ങളും ഉണ്ടാവില്ല. അപ്പൊ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, ശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. എല്ലാത്തിനും ഒരേപോലെ ആയിരിക്കും ഉണ്ടാവുക. കർമ്മങ്ങളിലുള്ള സംശയങ്ങൾ മുഴുവൻ ആർക്കുണ്ടായിരിക്കില്ല, സംശയങ്ങളൊന്നും ആർക്കുണ്ടാവില്ല, ഈ സ്വാത്വികനായിട്ടുള്ള ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമ്മണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ഒരു ജീവാത്മാവിന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക, കർമ്മത്തിനെ ത്യജിക്കുക എന്ന് പറഞ്ഞത് സാധ്യമല്ല. കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ നമുക്ക് ഒട്ടും സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും കർമ്മങ്ങൾ നമ്മൾ എല്ലാവരും ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മൾ എന്ത് വേണം? കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. കർമ്മങ്ങൾ നമുക്ക് നമുക്ക് എന്ത് വേണ്ട? കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക. അയാളാണ് ആര്? യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനാണ് യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസിലും ഫാക്ടറിയിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനമത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവാക്കുന്നു. ഇത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ.
അപ്പൊ നമ്മൾ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിൽ തന്നെ കുറെ പേര് എന്ത് ചെയ്യുന്നവരാണ്, ജോലി ചെയ്യുന്നവരാണ് അവര്. ഇപ്പൊ പകൽ സമയത്ത് ജോലിക്ക് പോകും, പിന്നുള്ള സമയങ്ങളിൽ സേവനങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നവരായിരിക്കും എല്ലാവരും. അപ്പൊ അങ്ങനെയുള്ളവര് ആ കിട്ടുന്ന കർമ്മത്തിന്റെ ഫലം എന്ത് ചെയ്യാണ്, കർമ്മം ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റില്ല, പക്ഷെ കർമ്മത്തിന്റെ ഫലം എന്ത് ചെയ്യാണ്, ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവരാണ് ആര്, യഥാർത്ഥ സന്യാസിമാരെന്ന് പറയുന്നത്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മൾ കർമ്മഫലങ്ങളെ എങ്ങനെ ത്യജിക്കണം, എന്തിനു വേണ്ടിയാണ് നമ്മൾ അത് ചെയ്യുന്നത് എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരാണ്. നമ്മള് കർമ്മങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, പക്ഷെ കർമ്മഫലങ്ങൾ നമുക്ക് ആർക്ക് സമർപ്പിക്കാം, ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭവത്യാ ത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോ അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെ ആർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും, ത്യാഗികളല്ലാത്തവർക്ക്. ത്യാഗികളല്ലാത്തവർ എന്ന് പറഞ്ഞാല് കർമ്മഫലങ്ങളൊന്നും ത്യജിക്കാത്തവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പൊ മരണാന്തരം അവർക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അനിഷ്ടം, ഇഷ്ടം, മിശ്രം. സന്യാസികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അതായത് ത്യാഗം ചെയ്തവർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ല. അല്ലാത്തവർക്ക് എന്ത് വേണ്ടി വരും, അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, അനിഷ്ടം എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നയിക്കുന്നത്, അതാണ് അനിഷ്ടം. ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും വരുന്നത്. അനിഷ്ടവും ഉണ്ടാവും, അതില് ഇഷ്ടം ഉണ്ടാവും. സ്വർഗത്തിലും പോകാൻ പറ്റും, നമ്മൾ അങ്ങനത്തെ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് പുണ്യം അനുഭവിക്കാനുണ്ടാവും, നമുക്ക് അതില് പാപം ഉണ്ടാവും, രണ്ടും അനുഭവിക്കാനുണ്ടാവും. അപ്പൊ അങ്ങനത്തതാണ് എന്ത്, മിശ്രം എന്ന് പറഞ്ഞ. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇത് ആർക്കാ ഉണ്ടാവുന്നത്, ത്യാഗികളല്ലാത്തവർക്ക്, കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കാത്തവർക്കാണ് ഇത് അനുഭവിക്കേണ്ടി വരുന്നത്. മരണശേഷം ഇത് അനുഭവിക്കേണ്ടി വരുന്നത്. സന്യാസികൾക്ക്, അതായത് ത്യാഗികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഇനി അടുത്തത് 13 മുതൽ 17 വരെ, 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളില് ജ്ഞാനസ്വീഭാഗത്തെ കുറിച്ച് പറയാം. പഞ്ചൈതാനി ബഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ മഹാബാഹുവായ അർജുനനോട് പറയുന്നത് എന്താണ്, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളാണുള്ളത്. സാധാരണ എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് വേണം, 5 കാരണങ്ങൾ നമുക്ക് ഉണ്ടാവും. എന്തൊരു കാര്യത്തിനും 5 കാരണങ്ങൾ ഉണ്ടാവും. അതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ശാസ്ത്രപ്രകാരം നമ്മൾ ഏതൊരു പ്രവർത്തിക്കും 5 കാരണങ്ങളുണ്ട്. അത് നല്ലതാവാം, ചീത്തയാകാം ആ പ്രവൃത്തി, പക്ഷെ ഏതൊരു പ്രവർത്തിക്കും എന്തുണ്ട്, 5 കാരണങ്ങളുണ്ട്. എന്താണ് അതൊക്കെ, അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്രം പഞ്ചമം. അധിഷ്ഠാനം എന്താണ്, ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ ചെയ്യാൻ ഒരു കാര്യം വേണം നമുക്ക്, പിന്നെ ആര് വേണം, പരമാത്മാവ് വേണം. ഈ 5 ഘടകങ്ങളാണ് ഏതൊരു കാര്യത്തിനും നമുക്ക് വേണ്ടത്. ഒന്ന്, ചെയ്യാൻ ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, ചെയ്യാൻ നമുക്ക് ഇന്ദ്രിയങ്ങൾ വേണം, നമുക്ക് ചെയ്യാൻ ഒരു കാര്യം വേണം, പിന്നെ നമുക്ക് അത് എല്ലാത്തിനും പുറമെ നമുക്ക് ആര് കൂടി വേണം, ഭഗവാൻ കൂടി വേണം. ഈ 5 കാരണങ്ങളാണ് എന്തിനു വേണ്ടത്, ഒരു കർമ്മത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അത് നല്ല കർമ്മമാകാം, ചീത്ത കർമ്മമാകാം, പക്ഷെ ഈ 5 ഘടകങ്ങൾ എപ്പോഴും എന്തിലുണ്ടായിരിക്കും, ഏതൊരു കർമ്മത്തിലും ഉണ്ടായിരിക്കും. അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി, കർമ്മം ചെയ്യാനായിട്ടുള്ള ഇന്ദ്രിയങ്ങള്, പലതരത്തിലുള്ള ഉദ്യമങ്ങള്, പിന്നെ ആരാണ്, പരമാത്മാവ്. ഈ 5 ഘടകങ്ങള് ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് ആവശ്യമാണ്. ശരീരവാത്മനോഭിര്യത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പൊ ന്യായമായാലും അന്യായമായാലും നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും എന്താവശ്യമാണ്, ഈ 5 ഘടകങ്ങൾ ആവശ്യമാണ്. നമ്മൾ ആ പ്രവൃത്തി നല്ലതാകാം, ചീത്തയാകാം, പക്ഷെ ഏതൊരു കാര്യമാണെങ്കിലും എന്താണ്, അത് ചെയ്യുന്നതിന് ഈ 5 കാര്യങ്ങള്, ഈ 5 ഘടകങ്ങള് അത്യാവശ്യമാണ്. അത് ന്യായമായ കാര്യമായാലും അന്യായമായ കാര്യമായാലും ഏതൊരു കാര്യം ചെയ്യുന്നതിന് ഈ 5 ഘടകങ്ങള് നമുക്ക് അത്യാവശ്യമാണ്. ന്യായമായ കർമ്മം എന്നാൽ എന്താ അർത്ഥാക്കുന്നത്, ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം ചെയ്യുന്നത്. ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം ചെയ്യുന്നതാണ് ന്യായമായ കാര്യങ്ങള്.
ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് എന്ത്? അന്യായമായത്. ന്യായമായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം ചെയ്യുന്ന കാര്യങ്ങള് വിരുദ്ധമായിട്ടുള്ളതാണ് എന്ത്? അന്യായമായ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടത് ഏതായാലും കർമ്മം നിറവേറ്റാനായിട്ട് മുൻ പറഞ്ഞ ഈ 5 ഘടകങ്ങള് കൂടിയേ തീരും. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ നമുക്ക് വേണം ചെയ്യണമെങ്കിൽ. എന്തൊക്കെയാണ് പറഞ്ഞത്? ചെയ്യാൻ ഒരു വ്യക്തി വേണം, ചെയ്യാൻ ഒരു കാര്യം വേണം, പിന്നെ പരമാത്മാവ് വേണം, പിന്നെ ശരീരം വേണം, പിന്നെന്താണ്? ഇന്ദ്രിയങ്ങൾ വേണം. ഈ 5 ഘടകങ്ങള് ഏതൊരു കാര്യം, അത് ന്യായമായ കാര്യമായാലും അന്യായമായ കാര്യമായാലും നമുക്ക് ആവശ്യമാണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂതയഃ പശ്യത്യാകൃത ബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പൊ ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പൊ സംഗതികളെ യഥാർത്ഥത്തിൽ കാണാനായിട്ട് അയാൾക്ക് സാധിക്കില്ല. ഈ 5 ഘടകങ്ങളെ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ആള് ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ ശരിയായ രീതിയിൽ കാണാനായിട്ട് അയാൾക്ക് സാധിക്കില്ല. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണത്തെയും ഓർക്കണം. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവ് എന്ന് വിശ്വസിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ 4 ഘടകങ്ങൾ മാത്രമല്ല, പരമാത്മാവും കൂടി വരുമ്പോഴാണ് എന്താവുന്നത്? ഒരു കാരണത്തിന് ഒരു കർമ്മം ചെയ്യാനായിട്ടുള്ള 5 ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് ഈ 4 ഘടകങ്ങൾ മാത്രം ആയിക്കഴിഞ്ഞാൽ എന്താവില്ല? ഒരു കർമ്മം പൂർത്തിയാക്കാൻ സാധിക്കില്ല. അഞ്ചാമത്തെ കാരണം കൂടി നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ചെയ്യുന്ന കർമ്മം പൂർത്തിയാക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ പരമപുരുഷനെ, ഭഗവാനെ കണ്ടറിയാത്തവനാണ് എന്ത്? താനാണ് കർത്താവ് എന്ന് വിശ്വസിക്കും. അപ്പൊ പരമപുരുഷനെ ഭഗവാൻ അറിയാത്തവരെന്ത് വിചാരിക്കും? ഈ കർമ്മം ചെയ്യുന്ന ആളാരാണ്? ഞാനാണ്, കർത്താവ് ഞാനാണെന്ന് അവര് വിചാരിക്കും. അപ്പൊ ഏറ്റവും കർമ്മക്ഷമമായിട്ടുള്ള കാര്യമായിട്ടുള്ളത് ആരാണ്? കർമ്മത്തിന്റെ മെയിൻ ആയിട്ടുള്ളത് പരമാത്മാവാണ്. യസ്യ നാഹം ഹൃദോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യതേ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തി ന നിബധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോട് കൂടി ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ ആരല്ല? ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്താല് പ്രേരിതനല്ലാതെ, അല്ലെങ്കിൽ അനാസക്തനായിട്ടുള്ള ബുദ്ധിയോടുകൂടി, ആസക്തി ഇല്ലാത്ത ബുദ്ധിയോടുകൂടി ഒരാള് നരഹത്യയിൽ ഏർപ്പെട്ടാലും, നരഹത്യ ചെയ്താലും അയാളെ നമുക്ക് ആരായിട്ട് കാണാൻ സാധിക്കില്ല? ഹിംസകനായിട്ട്. അയാളൊരു ഹിംസിക്കുന്ന വ്യക്തിയാണ് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തില്ല? അയാളെ ബാധിക്കുന്നില്ല. എന്താണെങ്കില് മിഥ്യാഹങ്കാരം ഇല്ല, ആസക്തിയുള്ള ബുദ്ധി, എന്തില്ല? ആസക്തി ഇല്ല. അയാൾക്ക് അനാസക്തനായ ബുദ്ധിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അയാളെ ബാധിക്കുന്നില്ല, ബന്ധിക്കുന്നില്ല. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാൾ ഹിംസകനല്ല. അയാൾ ഹിംസയുടെ പ്രതികരണം അനുഭവിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും അയാളെ നമ്മൾ എങ്ങനെ കാണില്ല? ഹിംസകനായിട്ട് കാണില്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അയാൾ അനുഭവിക്കുന്നില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ, അവൻ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷെ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായും കോടതി അയാളെ ശിക്ഷിക്കും. അപ്പൊ മേലുദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് ഒരു വ്യക്തി എന്ത് ചെയ്യാണ്? കൊല ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും എന്തല്ല? ശിക്ഷയ്ക്ക് അർഹനല്ല. കാരണം ആ മേലുദ്യോഗസ്ഥൻ പറയുന്നത് അനുസരിച്ചാണ് ആ വ്യക്തി ചെയ്യുന്നത്. സ്വന്തം ഇഷ്ടത്തിനാണ് നമ്മൾ അത് ചെയ്യുന്നതെങ്കിലോ നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യതേ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തി നിബധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കാരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങൾ. അപ്പോ നമ്മളെ
മൂന്ന് ഘടകങ്ങളാണ് എന്തിനു പറയുന്നത്? കർമ്മത്തിന് പ്രേരകമാകുന്ന മൂന്ന് ഘടകങ്ങള്. ഒന്ന് ജ്ഞാനം, രണ്ടാമത്തെ ജ്ഞാന വിഷയം, മൂന്നാമത്തത് ജ്ഞാനി. ഈ മൂന്ന് ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമായിട്ടുള്ളത്. ജ്ഞാനം ഉണ്ടായിരിക്കണം, ജ്ഞാനമുണ്ട്, ജ്ഞാനത്തിന് ഒരു വിഷയം ഉണ്ടായിരിക്കണം, പിന്നെ എന്ത് വേണം? ജ്ഞാനി വേണം. അറിവുണ്ടാവണം, ഒരു വിഷയം വേണം, പിന്നെ അറിയാനായിട്ട് ഒരാൾ വേണം. ഈ മൂന്ന് കാര്യങ്ങളാണ് എന്ത്? കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നത്. ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്, ഇതാണ് എന്താ അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ ഉണ്ടാവണം, ഒരു കർമ്മം വേണം, അത് ചെയ്യാൻ ഒരാൾ വേണം. ഇതാണ് എന്ത്? അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. പ്രേരകമാകുന്നത് അറിവും, അറിവിന്റെ വിഷയങ്ങളും, പിന്നെ അറിയാനുള്ള വ്യക്തി. ഈ മൂന്നെണ്ണം എന്താണ് പ്രേരകമാകുന്നത്? ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ്. ഇതാണ് അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗത്തില് ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഇതിനനുസരിച്ച് ഓരോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളാണ് ഇതില് 19 മുതൽ 40 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിതൈവാ ത്രിഗുണ ഭേദതഃ പ്രോച്യത്തെ ഗുണസാഖ്യേന യഥാ വചൃണതാന്യപി. ഭൗതിക പ്രകൃതിയുടെ മൂന്ന് വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് മൂന്ന് വിധത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചും ഇനി ജ്ഞാനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചുമാണ് പറയുന്നത്. ഇനി അതാണ് പറയാൻ പോകുന്നത്. മൂന്ന് ഗുണത്തിലുള്ള ജ്ഞാനം എന്താണ്, മൂന്ന് ഗുണത്തിലുള്ള കർമ്മം എന്താണ്, കർത്താവ് എന്ത് എന്നതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്കിനി അത് നാളേക്കാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് സമയം ഉണ്ടായിരുന്നു, പക്ഷെ രാവിലത്തെ ക്ലാസ്സിൽ ഇത്രയാണ് നമ്മൾ എടുത്തത്. അവിടെ നിന്ന് നെറ്റ് പ്രശ്നമായിട്ട് കുറച്ചായിട്ട് നമ്മൾ എടുത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പാടാം. മാതാജി ഇന്നലെ എവിടെ പോയി? മാതാജി ഇന്നലെ ക്ലാസ്സിലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓൾറെഡി. ഇന്നലെ ഞാൻ നാട്ടിലേക്ക് പോന്നായിരുന്നു. അതെ മാതാജി ഇന്ന് 6:30ക്കാണ് ക്ലാസ് വേണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 6:30 വിചാരിച്ചു, പക്ഷെ 3 മണിക്ക് 6:30 സമയം ഇട്ടിരിക്കുന്നു. എപ്പോ? ഇന്ന് ഇട്ടിട്ടുണ്ട് ക്ലാസിന്റെ ലിങ്ക്. അതിന്റെ മുകളില് 6:30 സമയം ഇട്ടിരിക്കുന്നു. അത് മാതാജി കഴിഞ്ഞ ക്ലാസിന്റെ ലിങ്ക് എടുത്തിട്ടായിരിക്കും തെറ്റിപ്പോയതായിരിക്കട്ടെ. അങ്ങനെയല്ല, 3 മണിയാണ്. അതെ അതെ. മോളിന്ന് ലിങ്ക് പിന്നെ രണ്ടാമത് ഒന്നുകൂടെ നോക്കിയതാ, ഇറങ്ങിപ്പോയതാ. മാറ്റിയെടുക്കാൻ ഇനിയും അത് ആ ലിങ്കിന്റെ സമയം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒരു പ്രാവശ്യം നമ്മൾ ഇറക്കി വെച്ചില്ലേ. ഹരീഷ്, നമ്മൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം തന്നെ. ക്വസ്റ്റ്യൻ ആൻസറില് ഫസ്റ്റത്തെ എന്താ പറയുന്നത്? മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്ന കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ആസക്തിയോ ഫലോദ്ദേശം ഇല്ലാതായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. മൂന്ന് ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് എന്താ പറഞ്ഞത്? മൂന്ന് ഗുണത്തിലുള്ള അത് സമോ ഗുണമാണ്. ബുദ്ധിമുട്ടായി കണക്കാക്കിയോ വിടുന്നത് രാജസമാണ്. ഭൗതിക രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമെന്ന് കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികനാണ്. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്താണത്? നരകത്തിലേക്ക് നയിക്കുന്നത് അനിഷ്ടം, സ്വർഗത്തിലേക്ക് നയിക്കുന്നത് ഇഷ്ടം, രണ്ടിലേക്ക് നയിക്കുന്നത് മിശ്രം. ഇത് ആർക്കാ വരുന്നത്? ഈ അനിഷ്ടവും ഇഷ്ടവും മിശ്രം ആരെ മാത്രമേ ബാധിക്കുന്നുള്ളൂ? ത്യാഗികളല്ലാത്തവർക്ക്, നമ്മള് ത്യാഗം ചെയ്യാത്തവർക്ക്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇത് ബാധിക്കുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ച് ഇത് ബാധകല്ല. ഇത് ഭഗവാനെ സമർപ്പിക്കുന്നവരെ സംബന്ധിച്ച് ബാധകല്ല. അല്ലാത്തവർക്കാണ് ഇതൊക്കെ വരുന്നത്. നിർവഹണത്തിന് 5 കാരണങ്ങൾ ഏതെല്ലാം? കർമ്മനിർവഹണത്തിന് 5 കാരണങ്ങള്. ഒന്ന്
ഭഗവാൻ വേണം, പിന്നെ ഒരു ശരീരം വേണം. ശരീരം വേണം. ശരീരം വേണം, ശരീരം വേണം, വ്യക്തി വേണം. വ്യക്തി വേണം. വ്യക്തി വേണം. ഇത്രയും കാര്യങ്ങൾ എന്തിനു വേണം? ഇത്രയല്ല നമ്മൾ 3 ഗുണത്തിലുള്ള ജ്ഞാനം നമ്മൾ എടുത്തില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല.